ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാതനാഥായ. ഓം നമോ ഭഗവതേ നാരായണായ. ഏവർക്കും നാരായണീയ മധുരം ആസ്വദിക്കാൻ ഒരിക്കൽ കൂടി സ്വാഗതം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നാരായണീയത്തെ പറഞ്ഞിടുമ്പോൾ നാരായണാഖ്യനെ നമിച്ചിടുന്നു. നാരായണൻ വായുപുരത്തിലീശൻ നാവിൽ നിറഞ്ഞെന്നെ തുണച്ചിടേണേ. മോക്ഷക്കടൽ ഭാഗവതം പ്രസിദ്ധം മെല്ലെ കടഞ്ഞു നവനീതമഹോ ലഭിച്ചു. മന്നിൽ നരന്നു ഹരിഭക്തി ലഭിക്കുവാനായി മേൽപുത്തൂരേക്ക് സദയം ശുഭ സ്തോത്രകാവ്യം. മേൽപ്പുത്തൂർ നാരായണ ഭട്ടതിരി നാരായണപാദങ്ങളിൽ സമർപ്പിച്ച നറുനവനീതമായ ശ്രീമന് നാരായണീയത്തെ നാരായണീയ മധുരമായി നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് 121 ദിവസം. നാരായണീയത്തിൽ 12 ദശകത്തിൽ 3 ശ്ലോകമാണ് നമ്മൾ ഇന്ന് വിചാരം ചെയ്യുന്നത്. അത് ഭഗവാന്റെ വരാഹ രൂപത്തിലുള്ള അവതാരത്തെക്കുറിച്ചുള്ള വിശദീകരണമാണ്, അല്ലെങ്കിൽ ആ അവതാര ശ്ലോകമാണ്. ആ ശ്ലോകം, പിന്നീട് അതിൻ്റെ അർത്ഥം, പിന്നീട് വരാഹമൂർത്തിയെക്കുറിച്ചുള്ളൊരു കീർത്തനം, വീണ്ടും ഒരിക്കൽ കൂടി ശ്ലോകം ചൊല്ലി അതിൻ്റെ മലയാള പരിഭാഷയായ ശ്രീഹരിയം ഭാഷാഗാനമായി പാടി സമർപ്പണം. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി ഇദ്ധം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാത് സമഭവ ശിശുകോലരൂപീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ മഹാവരാഹോ ഗോവിന്ദ. വിഭോ ഹാ ഹാ അഹം പുരസ്താൽ ജലം ന്യപിബം. ഭഗവാനെ, കഷ്ടം കഷ്ടം, ഞാൻ ആദ്യമേ കാരണജലത്തെ പാനം ചെയ്തു തീർത്തു. അദ്യാപി, പക്ഷേ ഇപ്പോഴും മഹീമജ്ജതി അഹം കിം കരോമി. ദാ ഭൂമി വെള്ളത്തിൽ ആണ്ടുപോണു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇദ്ധം
ത്വദംഘ്രിയുഗളം ശരണം യതഃ അസ്യ. ഇങ്ങനെ അവിടുത്തെ അംഘ്രികമലങ്ങളെ, ആ ഇരു ചേവടികളെയും പാദയുഗ്മങ്ങളെ ശരണം പ്രാപിക്കുന്ന അസ്യ ഈ ബ്രഹ്മാവിൻ്റെ നാസാപുടാൽ ശിശുകോലരൂപി സമഭവ, ആ നാസാദ്വാരത്തിൽ നിന്നും ഒരു പന്നിക്കുഞ്ഞിൻ്റെ ആകൃതിയിൽ ശിശുകോലരൂപി ഭഗവാനെ അവിടുന്ന് സമഭവ അവതരിച്ചു എന്ന് പറയുകയാണ്. ഭഗവാന്റെ അവതാരം ബ്രഹ്മാവിൻ്റെ നാസാദ്വാരത്തിൽ നിന്നും ഉണ്ടായി എന്ന് പറയുന്നു. ഇനി അതേക്കുറിച്ചുള്ളൊരു കീർത്തനം പാടി നമുക്ക് ശ്ലോകം ചൊല്ലി ഭാഷാഗാനം പാടി സമർപ്പിക്കാം. വരാഹമൂർത്തേ ഗോവിന്ദ, ഹരിസൂകരമൂർത്തേ ഗോവിന്ദ. വരാഹമൂർത്തേ താവകകീർത്തി വർണ്ണിച്ചിടാൻ വരമേകൂ. പാവനകീർത്തെ താവകപാദം വന്ദിച്ചിടാൻ കൃപയേകൂ. ദിതിയുടെ പുത്രൻ പണ്ടൊരു നാളിൽ ക്ഷിതിയെ വെള്ളത്തിൽ മുക്കി. അതിദുഃഖിതനായി താൻ മുഖനപ്പോൾ അതിവേഗം നീ സൂകരമായി മുകുന്ദനാകും ഹരിയോ നാൻമുഖമുക്കിൽ നിന്നു ജനിച്ചല്ലോ. പുരരിപു തന്നുടെ രൂപം കണ്ടു മൂവുലകം വിസ്മിതരായി. എഴുന്നു നിൽക്കും വാലുമതുണ്ട്, ഏറിയിടുന്നൊരു കൃപയുണ്ട്. എത്തി വാനവർ ആകാശത്തിൽ ഏകി പൂക്കൾ കൊണ്ടു മഴ. ഗർജന ശബ്ദം കേട്ടു നടുങ്ങി ഗർവിതനാകും അസുരേന്ദ്രൻ. ഗദയൊന്നേറ്റി ഓടിയടുത്തു ഗോവിന്ദൻ പുഞ്ചിരി തൂകി. കർണം തന്നിൽ പ്രഹരിച്ചപ്പോൾ കണ്ണിലിരുട്ടു കടന്നല്ലോ. അസുരേന്ദ്രൻ തൻ മരണം കണ്ടു അമരഗണം നൽ സ്തുതി പാടി. വരാഹമൂർത്തേ ഗോവിന്ദ, ഹരിശൂകരമൂർത്തേ ഗോവിന്ദ. വരാഹമൂർത്തേ ഗോവിന്ദ, ഹരിപാവന കീർത്തേ ഗോവിന്ദ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഒരിക്കൽ കൂടി ആ ശ്ലോകം, പിന്നീട് ഭാഷാഗാനം. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താദദ്യാഭിമജ്ജതി. മഹീകിമഹം കരോമി. ഇദ്ധം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യാം. നാസാപുടാത് സമഭവ ശിശുകോലരൂപീ. നാരായണ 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 രാധാ ഗോവിന്ദ. ഭഗവാനെ രക്ഷിക്കണേ ബ്രഹ്മദേവൻ ദുഃഖാർത്തനായി ഭൂമി വെള്ളത്തിലാഴുന്നു. എന്തു ചെയ്യേണ്ടു? തത്സമയം ബ്രഹ്മാവിൻ്റെ നാസാദ്വാരത്തിങ്കൽ നിന്നും വരാഹരൂപത്തിൽ വിഷ്ണു അവതരിച്ചു. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ നാരായണ വരാഹമൂർത്തേ. നാരായണ നാരായണ സൂകരമൂർത്തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവത്ര നാരായണ നാമ സങ്കീർത്തനം. നാരായണ നാരായണ നാരായണ.
ഹരി ഓം.